വിശിഷ്ടമായ അതിമഹത്തായ രാജ്യം ഒരു സ്വാതന്ത്ര്യ ദിനം കൂടി ആഘോഷിക്കുകയാണ്. സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോ എല്ലാ മദനീയ കുടുംബങ്ങൾക്കും മദനീയ കുടുംബത്തിന്റെ എല്ലാ ജനങ്ങൾക്കും മദനീയ കുടുംബത്തിന്റെ ഇൻഡിപെൻഡൻസ് ഡേ സ്വാതന്ത്ര്യ ദിന ആശംസകൾ ഈ സമയത്ത് നമ്മൾ കൈമാറുകയാണ്. രാജ്യം ഇന്ത്യ എന്ന് പറയുന്ന നാനാത്വത്തിൽ ഏകത്വമെന്ന ഈ മഹത്തായ രാജ്യം എല്ലാ മതവിഭാഗങ്ങൾക്കും ഒരുപോലെ അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് ജീവിക്കാനുള്ള ഈ മഹത്തായ സുന്ദരമായ രാജ്യം, ആ രാജ്യത്തെ ഓരോ പൗരന്മാരുമാണ് നമ്മൾ. ഈ രാജ്യത്ത് ജീവിച്ച് വളർന്നവരാണ് നമ്മൾ. ഈ രാജ്യത്ത് തന്നെ ജീവിച്ച് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ മുൻഗാമികളായ വലിയ മഹത്തുക്കളായ ധീരരക്തസാക്ഷികളായ ആളുകൾ, അവർ ഈ രാജ്യത്തിന് വേണ്ടി അവരുടെ ശരീരവും അവരുടെ രക്തവും അവരുടെ മനസ്സും അവരുടെ ഹൃദയവും അവരുടെ സർവസ്വവും സമർപ്പിച്ച് അവരെ നേടിയെടുത്ത അതിസുന്ദരമായ സ്വാതന്ത്ര്യമെന്ന ഈ മഹത്തായ ഇന്ത്യയുടെ ഇന്ത്യ എന്ന സുന്ദരമായ രാജ്യം, ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ഈ രാജ്യത്തിലെ ജനങ്ങളോടുള്ള സ്നേഹവും കൂടുതൽ ഊട്ടിയുറപ്പിച്ചുകൊണ്ടായിരിക്കണം ഇനിയും ഈ രാജ്യത്ത് നമ്മൾ ജീവിക്കേണ്ടത് എന്ന് എന്നെ ശ്രവിക്കുന്ന എല്ലാ മദനീയ കുടുംബങ്ങളോടും ഈ സമയത്ത് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെ കാത്തു സൂക്ഷിക്കണം. ഈ രാജ്യത്തിന് എതിരാകുന്ന ഒരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. ഈ രാജ്യത്തെ നമ്മൾ സ്നേഹിക്കണം. ഈ രാജ്യത്തിന്റെ നിയമവിധി വിലക്കുകളെ നമ്മൾ അംഗീകരിക്കണം. ഈ രാജ്യം ഈ രാജ്യത്തിന്റെ സർവോന്മുഖമായ നന്മക്ക് വേണ്ടി സദാസമയവും നമ്മൾ പ്രാർത്ഥിക്കണം. മുസ്ലിമീങ്ങളുടെ പങ്ക് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി ഈ രാജ്യത്തെ മുൻകഴിഞ്ഞ മുസ്ലിം നാമധാരികളായ ഒരുപാട് മഹാന്മാർ, അവര് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവരുടെ പങ്ക് ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയുകയില്ല. ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുകയും പ്രയത്നിക്കുകയും ചെയ്തത് ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലാത്ത വിഷയമാണ്. ഈ രാജ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ധീരരക്തസാക്ഷികളായി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മരണപ്പെട്ടു പോയ ധീരരക്തസാക്ഷികൾ, അവരുടെ പേരുകൾ ഇന്നും ഡൽഹിയിലുള്ള ഇന്ത്യ ഗേറ്റിൽ എഴുതി വച്ചിട്ടുണ്ട്. ആ ഇന്ത്യ ഗേറ്റിൽ ചെന്നിട്ട് ആ പേരുകൾ നിങ്ങൾ എണ്ണി നോക്കിയാൽ അതിൽ ഏറ്റവും കൂടുതൽ കാണുന്ന നാമം മുസ്ലിമിന്റെ നാമമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾ ഈ രാജ്യത്തിന്റെ സ്നേഹികളാണ്. ഈ രാജ്യത്ത് നന്മയുണ്ടാകണമെന്നും ഈ രാജ്യം ലോകത്ത് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമാകണമെന്നും ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഈ രാജ്യത്തിന്റെ സ്നേഹവും ഈ രാജ്യത്തിന്റെ സർവോന്മുഖമായ നന്മകളെയും ലോകത്തിന്റെ മുന്നിൽ പ്രശോഭിതമായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ രാജ്യത്തെ നല്ലവരായ മുസ്ലിമീങ്ങൾ. അതിന് എതിരാകുന്ന ഒരു പ്രവർത്തനം പോലും ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുത് എന്ന് ഈ മഹത്തായ ഈ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാനിരിക്കുന്ന ഈ പവിത്രമായ മുഹൂർത്തത്തിൽ ഈ രാജ്യത്തെ ഓരോ ജനങ്ങളോടും മദനീയ കുടുംബത്തിന് വേണ്ടി സാധുവായ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ രാജ്യത്തിന് വേണ്ടി ധീരരക്തസാക്ഷികളായി മരണപ്പെട്ടു പോയ നല്ലവരായ ഒരുപാട് സ്വാത്തികരായ ഔലിയാക്കളും സ്വാലിഹീങ്ങളും, അല്ലാഹുവേ അവരുടെ പേര് നീണ്ടു നിൽക്കുന്ന പേരാണ്,
ആ പേര് പറഞ്ഞാൽ ഒരിക്കലും അത് അവസാനിപ്പിക്കാൻ കഴിയുകയില്ല. മഹാനായ മമ്പുറം തങ്ങൾ മുതൽ മഹാനായ വലിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹുമ അങ്ങനെ തുടങ്ങിയ നീണ്ടു നിൽക്കുന്ന പരമ്പര, ആ വലിയ അവരുടെ നീണ്ട നിര, അതൊരിക്കലും പറഞ്ഞു തീർക്കാൻ കഴിയുകയില്ല. അത്രമാത്രം മുസ്ലിമീങ്ങളുടെ അതിശക്തമായ ത്യാഗത്തിന്റെ ഫലമാണ് ഈ രാജ്യം ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ സുന്ദരമായ സ്വാതന്ത്ര്യമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവര് കാണിച്ചു തന്ന ആ വഴിയിലൂടെ ഈ രാജ്യത്തെ സംരക്ഷിക്കുവാനും ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെ കാത്തു സൂക്ഷിക്കുവാനും നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. സ്വാത്തികരായ വലിയ ഔലിയാക്കളായ ഈ രാജ്യത്തിന് വേണ്ടി ധീരരക്തസാക്ഷികളായ ആ മഹാന്മാർ അവരുടെ ഖബറിടങ്ങളെ അല്ലാഹുവേ അവരുടെ ദറദ നീ വർദ്ധിപ്പിക്കണേ അല്ലാ, അവരുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ, അവരുടെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഈ രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളും, അത് ഹിന്ദുവായാലും അത് ക്രിസ്ത്യാനിയായാലും അത് മറ്റു മതവിഭാഗങ്ങളിൽ പെട്ടവരായാലും, അവരോടെല്ലാവരോടും ഐക്യത്തോടെ സ്നേഹത്തോടെ ഒരുമ പെറ്റ മക്കളെ പോലെ നല്ല രൂപത്തിൽ ഇനിയും ഈ രാജ്യം മുന്നോട്ട് പോകട്ടെ. ആ നിലയ്ക്ക് ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ രാജ്യത്തെ ഭരണാധികാരികൾക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതിന് എതിരാകുന്ന എന്തൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ, എന്തൊക്കെ നിയമങ്ങളുണ്ടോ, ആ നിയമങ്ങളിൽ നിന്നെല്ലാം ഈ രാജ്യത്തെ ജനങ്ങളെ സർവജനങ്ങളെയും അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്ത് ഒരിക്കൽ കൂടി മദനിയം കുടുംബത്തിന് വേണ്ടി ഈ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും നമ്മുടെ ഈ മഹത്തായ രാജ്യത്തിന്റെ ഇൻഡിപെൻഡൻസ് ഡേയുടെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകൾ കൈമാറി പ്രിയമുള്ളവരെ നമ്മൾ ഹദ്ദാദ് റാത്തീബിലേക്ക് കടക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തു സലാമത്താക്കി തീർക്കട്ടെ.